ഏകാഗ്രത കൈവരിക്കുന്നതെങ്ങനെ? റീഡിംഗ് റെയിൻസിന്റെ പുതിയ ചാപ്റ്ററിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയും ദിഷണാവൈഭവവും എത്ര തന്നെ ഉണ്ടായിരുന്നാലും ഏകാഗ്രതയില്ലെങ്കിൽ അതുകൊണ്ടൊക്കെയുള്ള ഗുണം ലഭിക്കുകയില്ല. അവന് ബുദ്ധിയുണ്ട്, ഒരു കാര്യം ഒരിക്കൽ വായിച്ചാൽ മതി, പിന്നെ മറക്കുകയില്ല. എന്നാൽ എന്തു ചെയ്യാം? വായിക്കില്ല, വായിക്കാനുള്ള മൂടില്ല എന്നാണ് അവൻ പറയുന്നത്. തങ്ങളുടെ കുട്ടികളെപ്പറ്റി ഒട്ടുമിക്ക മാതാപിതാക്കളും ഇങ്ങനെ ഖേദപൂർവ്വം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതു ശരിയാണ്. ചില കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ ഒരു പ്രത്യേക അന്തരീക്ഷമുണ്ടായേ മതിയാകൂ എന്ന് ശാഠ്യം പിടിക്കും. ഇന്നു മിക്ക ഗ്രഹങ്ങളിലെയും അന്തരീക്ഷം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അസ്വസ്ഥമുളവാക്കുന്നതാണ്. സാഹചര്യമാണല്ലോ മനുഷ്യ സ്വഭാവം കരുപ്പിടിപ്പിക്കുന്നതിൽ പ്രേരണ ചെലുത്തുന്നത്. ഏകാഗ്രത വിദ്യാർത്ഥികൾക്കു മാത്രം പോരാ, ജീവിതത്തിന്റെ ഏതു തുറയിലും ഏതു പ്രവൃത്തിയിലും ഏർപ്പെട്ടിട്ടുള്ള ആളിനും അവ ആവശ്യമാണ്. ഒരു ഡോക്ടർക്കോ വക്കീലിനോ ബിസിനസ്സുകാരനോ അധ്യാപകനോ മാത്രമല്ല ഏകാഗ്രത വേണ്ടത്. എഞ്ചിനീയർ, ഡ്രൈവർ എന്നു തുടങ്ങി പാചകം ചെയ്യുന്ന ആളിനു വരെ ഇതാവശ്യമാണ്. ഏകാഗ്രതയിൽ അല്പം പാളിച്ച പറ്റിയാൽ ചിലപ്പോൾ വിലപ്പെട്ട ജീവൻ തന്നെ നഷ്ടമായെന്ന് വരാം. എന്നാൽ എല്ലാവർക്കും ആവശ്യാനുസരണം ഈ സിദ്ധി കൈവരിക്കാനാകുന്നില്ല എന്നതും ഖേദകരമായ ഒരു സത്യമാണ്. ഈ നൂറ്റാണ്ടിൽ ആധുനിക സാങ്കേതിക സൗകര്യങ്ങൾ ശബ്ദകലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഗ്രാമങ്ങളിൽ പോലും ഏകാഗ്രത കൈവരിക്കാൻ നാം ബുദ്ധിമുട്ടുന്നു. എന്നാൽ ഏതു പരിതസ്ഥിതിയെയും തരണം ചെയ്യാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മശക്തി പോലെ തന്നെ ഏകാഗ്രതയും വികസിപ്പിക്കാവുന്നതാണ്. കാരണം ഈ കഴിവ് ഓരോരുത്തരിലും ജന്മനായുണ്ട്. കിട്ടുന്ന സന്ദർഭങ്ങൾ ശരിക്കും ഉപയോഗിക്കുകയും നന്നായി പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഫലവും വേഗം ലഭിക്കുമെന്ന് മാത്രം. ഒന്നാമതായി ഓർക്കേണ്ട ഒരു കാര്യം, എത്രമാത്രം ഏകാഗ്ര ചിത്തനായിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രമാത്രം പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ടാവും എന്നതാണ്. ചുറ്റുപാടും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതായി മാറും. തലവേദനയോ മറ്റു ശാരീരിക വിഷമതകളോ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങളെ വിഷമിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നാളെ നടക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ മൂലം നിങ്ങളുടെ മനസ്സ് ആശങ്കാകുലമാണോ? എന്തെങ്കിലും മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ടോ? ഒന്നോർത്തു നോക്കൂ. വളരെ കാലമായി മനസ്സിലടക്കി വെച്ചിരിക്കുന്ന ചിലരോടുള്ള പക, പ്രതികാര ചിന്ത, എന്തെങ്കിലും കാരണം മൂലമുള്ള കോപം, മാതാപിതാക്കളോടുള്ള ദേഷ്യം, തന്നെയാരും ഗൗനിക്കുന്നില്ലെന്നുള്ള അപകർഷബോധത്തിൽ നിന്നുണ്ടായ നിരാശ, ഏകാഗ്രത നഷ്ടപ്പെടാൻ ഇങ്ങനെ നിരവധി കാരണങ്ങളുണ്ട്. രൂക്ഷമായ മനോവിഷമതകളുള്ളപ്പോൾ ഒന്നിലും ശ്രദ്ധ വയ്ക്കാൻ നമുക്ക് പറ്റുകയില്ല. തുടർച്ചയായി വായിക്കാൻ സാധിക്കില്ല. അഥവാ വായിച്ചാലും ഒന്നും മനസ്സിലാവുകയുമില്ല. കടലിലെ ഓളങ്ങൾ പോലെ അസ്വസ്ഥതകൾ മനസ്സിൽ അലയടിക്കുമ്പോൾ ഏകാഗ്രത ലഭിക്കില്ല. പുറമേ നിന്നുള്ള ശബ്ദകോലാഹലങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ കാരണമാകും. അപ്പോഴും വായന ഒരു പ്രശ്നമായിരിക്കും. എന്നാൽ ശബ്ദരഹിതമായ ഒരു അന്തരീക്ഷം ആധുനിക കാലത്തുണ്ടാവുക സാധ്യമാവുകയില്ല എന്ന തിരിച്ചറിവോടെ ഈ അന്തരീക്ഷത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള മാർഗമെന്താണെന്നല്ല, പ്രത്യുത ഈ അന്തരീക്ഷത്തിൽ തന്നെ ഏകാഗ്രതയുണ്ടാവാൻ നമുക്കെന്തു ചെയ്യാനാവും എന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഏകാഗ്രതയുണ്ടാവണമെങ്കിൽ പ്രധാനമായി നമുക്ക് വേണ്ടത് താല്പര്യമാണ്. താല്പര്യമില്ലായ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമെന്നാവുമ്പോൾ താല്പര്യം താനെ ഉണ്ടാകും. കയ്യിലുള്ള വിഷയത്തിന്റെ മേന്മ അല്ലെങ്കിൽ നന്മ എന്നിവകളെ കുറിച്ച് മനസ്സിലായിരിക്കണം. പിന്നെ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി കുറച്ചു സമയം മാത്രം ശ്രദ്ധിക്കുന്നതിനുള്ള കഴിവേ മനുഷ്യർക്കുള്ളൂ. ഒരു കാര്യം ബോധതലത്തിൽ തങ്ങി നിൽക്കുന്ന കൂടുതൽ സമയം 30 സെക്കൻഡാണ്. ഓരോ വിഷയത്തിൽ തന്നെ ശ്രദ്ധ ചെലുത്തുന്നു എന്ന് കരുതുന്ന പല അവസരങ്ങളിലും ആ വിഷയത്തെ സംബന്ധിച്ച വിഭിന്ന കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കുന്നത്. ഒരേ ആശയത്തെ വളരെ നേരം ശ്രദ്ധയിൽ നിർത്താൻ സാധിക്കുക എന്നത് നിസ്സാര സംഗതിയല്ല. എന്നാൽ അത്തരം കഴിവുകളുള്ളവരാണ് ലോകത്തിൽ ഓരോരോ വലിയ കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ശ്രദ്ധിക്കാനുള്ള ശക്തി സമ്പാദിക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ളതാണ്. എങ്കിലും ശ്രമിച്ചാൽ ഇത് സാധിക്കും എന്നുള്ളത് വളരെ ആശ്വാസപ്രദമായ ഒരു വസ്തുതയാണ്. വൃക്ഷത്തിൽ നിന്ന് ഒരാപ്പിൾ പഴം താഴേക്ക് വീഴുന്നത് കണ്ട് അതേപറ്റി തന്നെ ബുദ്ധിപൂർവ്വം ആലോചിച്ചതിന്റെ ഫലമായാണ് സൂര്യൻ സ്ഥിരമായി ഒരിടത്ത് നിൽക്കുകയാണെന്നും ഭൂമി സൂര്യനെ വലം വെക്കുകയാണെന്നും സർ ഐസക് ന്യൂട്ടൻ കണ്ടുപിടിക്കാനിടയായത്. അദ്ദേഹത്തിന്റെ ബുദ്ധിമഹാത്മ്യത്തെ വാഴ്ത്തിയവരോട് ന്യൂട്ടൻ പറഞ്ഞു, അസാധാരണമായി ഒരു ശക്തിയും എനിക്കില്ല. വല്ലതും എനിക്കുണ്ടെങ്കിൽ അത് ഒരേ കാര്യത്തിൽ ക്ഷമയോടെ തുടരെ ചിന്തിക്കുന്നതിനുള്ള ശക്തി മാത്രമാണ്. ഊർജ്ജസ്വലത, ഉണർച്ച, മടിയില്ലായ്ക എന്നിവകളുണ്ടെങ്കിലേ ശ്രദ്ധ ചെലുത്താനാകൂ. ഉദാഹരണമായി രാത്രി മുഴുവൻ ഗാഢമായി ഉറങ്ങി എഴുന്നേൽക്കുന്ന ആരോഗ്യവാനായ ഒരു കുട്ടി രാവിലെ ഉത്സാഹവാനും തീരെ അപ്രധാനങ്ങളായ വിഷയങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്തുന്നവരുമായിരിക്കും.
ചുറ്റുമുള്ള വസ്തുക്കളിൽ കുട്ടികൾ പൊതുവെ ശ്രദ്ധാലുക്കളാണെങ്കിലും ആരോഗ്യമില്ലാത്ത അവസരങ്ങളിൽ അവർ ഒന്നിലും ശ്രദ്ധിക്കുന്നില്ലല്ലോ. കാറ്റുകടക്കാത്ത മുറിയിലിരിക്കുന്നവർക്ക് ഉത്സാഹവും ശ്രദ്ധയും കുറയും. പ്രായം ചെന്നവരെക്കാൾ കുട്ടികൾക്ക് ശരീര ചലനം ആവശ്യമാണ്. അതിനു സാധിക്കുന്നില്ലെങ്കിൽ ഏകാഗ്രതയ്ക്ക് തടസ്സമുണ്ടാകും, ശ്രദ്ധയും ഉണ്ടാവില്ല. സമ്പൂർണമായ ഏകാഗ്രത മനസ്സിനുണ്ടാവുക വളരെ അസാധാരണമാണ്. ഏകാഗ്രതയുടെ അളവനുസരിച്ചാണ് ഒരു വിഷയത്തെ ശ്രദ്ധിക്കുന്നതും കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും മനസ്സിന് ശക്തി ഉണ്ടാവുന്നത്. അതിനാൽ ശരിയായ നിർദ്ദേശമനുസരിച്ച് സ്ഥിരനിശ്ചയത്തോടെ പരിശ്രമിച്ചാൽ വിസ്മയകരമായ വളർച്ച കൈവരിക്കാം. ചെയ്യുന്ന ജോലിയിൽ നിന്നും ശ്രദ്ധ വ്യതിചലിപ്പിക്കാതിരിക്കുക എന്നതും ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യത്തിൽ ഇടപെടാതെയും മറ്റൊന്നിനെക്കുറിച്ച് ആലോചിക്കാതെയും ഇരിക്കണമെന്നതും ഏകാഗ്രത വിജയത്തിനാവശ്യമാണ്. പല കാര്യങ്ങളിലും ഇടപെടുന്നവർ ഒന്നിലും വിജയിക്കില്ലെന്ന് പഴയ കാരണവന്മാർ പറഞ്ഞു കേട്ടിരിക്കുമല്ലോ. ആദ്യം തുടങ്ങുന്ന ജോലി ആദ്യം തീർക്കുക. അനേകം ജോലികൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും ഒന്നിനെക്കുറിച്ച് മാത്രം ആലോചിക്കുക. പലതിനെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളെ അപകടപ്പെടുത്തും. മനസ്സു നന്നായാലേ മനുഷ്യൻ നന്നാവൂ എന്ന് മനസ്സിലാക്കണം. അനാവശ്യ ചിന്തകൾ, അന്യവിചാരങ്ങൾ ഇവയൊന്നും മനസ്സിലുണ്ടാവാതെ സൂക്ഷിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുക, നല്ലത് മാത്രം സംസാരിക്കുക. ചിന്ത നന്നെങ്കിൽ ഏകാഗ്രതയോടെ വായിക്കാനും പഠിക്കാനും സാധിക്കും. ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.